നമസ്കാരം സുഹൃത്തുക്കളെ, റെഡ് ആൻഡ് ഗ്രീൻ മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഡോളർ മൈൻ ചെയ്യുന്ന ഒരു സൈറ്റാണ്. അത് ലൈവ് വിഡ്രോ കൂടി ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പുതിയ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ സൈറ്റിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ, എൻ്റെ ഈ റെഡ് ആൻഡ് ഗ്രീൻ മീഡിയ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൺഫേം ചെയ്യുക. എന്നാലും ഞാൻ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സൈറ്റിലേക്ക് പോവാം. ഇതാണ് സൈറ്റ്. നാച്ചുറൽ RSC എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോളർ മൈൻ ചെയ്യുന്ന സൈറ്റാണ്. ഇന്നൊക്കെ 0 days ആണ് ഈ സൈറ്റ്. ഓക്കെ, ഇതിലിപ്പോൾ ടോട്ടൽ ഇത്ര ആൾക്കാർ ഇന്ന് 0 days ആണ്. ആകെ ടോട്ടൽ അക്കൗണ്ട് വന്നിട്ട് 155 ആളുള്ളൂ. ആക്റ്റീവ് അക്കൗണ്ട് വന്നിട്ട് 44 പേരുള്ളൂ. ഓക്കെ, അതുപോലെ ഡിപ്പോസിറ്റ് വന്നിട്ട് $214 ഡിപ്പോസിറ്റ് ചെയ്തിട്ടുള്ളൂ. വിഡ്രോ വന്നിട്ട് $25. ഓക്കെ, മൊത്തം 22 മെമ്പർമാർ ഇപ്പോൾ ഓൺലൈനിലുണ്ട്, ഞാനടക്കം. ഓക്കെ, ഇന്നാണ് ലോഞ്ച് ആയിട്ടുള്ളതും. അതും ഇന്ന് 0 days ആണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഞാൻ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. കല്ലിങ്ങൽ 03 എന്ന് പറയുന്ന എൻ്റെ ആണത്. ഞാൻ ഡിപ്പോസിറ്റ് ചെയ്തതാണ് $1. അപ്പോൾ ഇതിൻ്റെ വിഡ്രോ കൂടി ഞാൻ എടുക്കാനുള്ള ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എൻ്റെ ലിങ്ക് ഉപയോഗിച്ച് കയറുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം നിങ്ങളുടെ ഫുൾ നെയിം കൊടുക്കുക, അതുപോലെ യൂസർ നെയിം, അതുപോലെ പാസ്വേഡ്, റിപ്പീറ്റ് പാസ്വേഡ്. പിന്നെ പെർഫെക്റ്റ് മണി അല്ലെങ്കിൽ പെയ്യർ. കാരണം ബിറ്റ്കോയിൻ നിങ്ങൾ ഏതിലാണ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്, പെയ്യറിൽ കൂടെയാണ് ഡിപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ പെയ്യറിൽ തന്നെയാണ് നിങ്ങൾക്ക് വിഡ്രോ കിട്ടുള്ളൂ. അതുപോലെ പെർഫെക്റ്റ് മണിയിലാണ് നിങ്ങൾ വിഡ്രോ ഡിപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ പെർഫെക്റ്റ് മണിയിലേക്ക് വിഡ്രോ കിട്ടുള്ളൂ. പക്ഷേ ബിറ്റ്കോയിനിൽ കൂടെ നിങ്ങൾക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അതുകൊണ്ട് പെയ്യറോ അല്ലെങ്കിൽ പെർഫെക്റ്റ് മണി ഉപയോഗിക്കുക. അതിനുശേഷം അതിൻ്റെ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. നിങ്ങളുടെ പിന്നെ ഇമെയിൽ ID, അതുപോലെ ഇമെയിൽ IDൻ്റെ റിപ്പീറ്റ് ഇമെയിൽ ID കൊടുക്കുക. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കൊടുക്കുക, അതിൻ്റെ ആൻസർ എന്താ വെച്ചാൽ അതിവിടെ കൊടുക്കുക. അത് മറക്കരുത്, ഈ ക്വസ്റ്റ്യൻ ആൻസർ മറക്കരുത് എന്താണെന്നുള്ളത്. ഓക്കെ, അതിന് ശേഷം ഇവിടെ ടിക്ക് ഇടുക. ഇത് ടിക്ക് ഇട്ടതിന് ശേഷം രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ നോക്കുക. അപ്പോൾ ഇവിടെ ഈ റെഫറലിൻ്റെ അവിടെ കല്ലിങ്ങൽ 03 എന്ന് കാണും എൻ്റെ റെഫർ ലിങ്ക് ഉപയോഗിച്ച് വരുമ്പോൾ. ഓക്കെ, അതിനുശേഷം രജിസ്റ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് രജിസ്റ്റർ ആകും. അപ്പോൾ ഞാൻ ഓൾറെഡി രജിസ്റ്റേർഡാണ്, ലോഗിൻ ചെയ്ത് കാണിക്കുക. ഇപ്പോൾ ഞാനിതിൽ $1 ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതാണ്. ഇപ്പോൾ വിഡ്രോ എടുക്കാനുള്ള ഒരു 1 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ 1 മണിക്കൂറിൻ്റെ ഇതാണ് ഇപ്പോൾ എനിക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഇതാണ് വന്നിട്ടുള്ളത്, 0.17. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ മേക്ക് ഡിപ്പോസിറ്റ് എന്നുള്ള ഓപ്ഷനിൽ പോവുക. കാരണം ഇപ്പോൾ എന്തെങ്കിലും ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള ഡോളർ ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫസ്റ്റ് ഇതിൽ തന്നെ ഈ ഫസ്റ്റ് പ്ലാൻ 1-ത്തെ ഓപ്ഷനിൽ തന്നെ നിൽക്കുക. കാരണം ഇവിടെ ഏറ്റവും അടിയിൽ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ $1 ഉണ്ടാവും. അപ്പോൾ ആ $1 നിങ്ങൾ ഏതെന്നാണ് നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത് വെച്ചാൽ അത് ഇവിടെ ടിക്ക്. ഇപ്പോൾ ഞാൻ പെയ്യറാണ് ഡിപ്പോസിറ്റ് ചെയ്യാൻ ഡിപ്പോസിറ്റ് ചെയ്തത് പെയ്യർ വഴിക്കാണ്. അപ്പോൾ പെയ്യറിൽ ടിക്ക് ഡോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം സ്പെൻഡ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഇത് പ്രോസസ്സിങ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് മാറി വരും, വേറൊരു പേജ്. അപ്പോൾ അതിൽ ചോദിക്കും നിങ്ങൾക്ക് പെയ്യറിൽ ഡോളർ വഴിക്കോ ആണോ അല്ലെങ്കിൽ റബ്ബ് വഴിക്കോ അല്ലെങ്കിൽ യൂറോ വഴിക്കോ നിങ്ങൾക്ക് ഡിപ്പോസിറ്റ് ചെയ്യണമായിരിക്കും. അപ്പോൾ ഡോളറിനെന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. അതിന് ശേഷം അത് നേരെ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ അത് നിങ്ങൾക്ക് നോട്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഡിപ്പോസിറ്റ് ചെയ്യാനില്ലാത്ത കാരണം കൊണ്ടാണ് കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ ഞാൻ വിഡ്രോ എങ്ങനെയാണെന്നുള്ളത് കാണിക്കുക. കാരണം വിഡ്രോ എനിക്കിപ്പോൾ വിഡ്രോ എടുക്കാനുള്ള ഒരു കുറച്ച് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ 0.17 ആണ് ഇപ്പോൾ എനിക്ക് വിഡ്രോ എടുക്കാനുള്ളത്. അത് പെയ്യറിലൊക്കെയാണ് എനിക്ക് വിഡ്രോ. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് വിഡ്രോ ആണിത്.
പെയർ വാലറ്റ്. ഓക്കെ, അതിനുശേഷം റിക്വസ്റ്റ് കൊടുക്കുക. റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കൺഫേം കൊടുക്കാൻ പറയും. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വിഡ്രോ ആവുന്നതായിരിക്കും. അപ്പോൾ വിഡ്രോ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു അതിൻ്റെ വിഡ്രോ ആയതിൻ്റെ ഒരു കോഡ് വരും. കാരണം വിഡ്രോ ആയതിൻ്റെ ഈ നമ്പർ ഇപ്പോൾ വിഡ്രോ പ്രോസസ്സിൻ്റെ ബ്രാഞ്ച് ഐ ഡി ആണ്. ഇതുണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് വിഡ്രോ ആയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സൈറ്റ് സ്കാം ആണെന്നുള്ളതിന് അർത്ഥം. ഓക്കെ, അപ്പോൾ വിഡ്രോ ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ പെയർ വാലറ്റ് ഓപ്പണായി കാണിച്ചു തരാം. ഹിസ്റ്ററി എടുത്താൽ അറിയാം, ഹിസ്റ്ററിയിൽ വന്നിട്ടുണ്ടാവും. ലോഗിൻ ചെയ്ത് 52874. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ വിഡ്രോ കൊടുത്തത് 0.17 ആണ്. പക്ഷേ പെയർ വാലറ്റിൽ വന്നിട്ടുള്ളത് 0.16. കാരണം 1 സെൻറ്റ് അവർ കമ്മീഷൻ എടുത്തിട്ടാണ് ബാക്കി നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നാച്ചുറൽ RSC എന്ന് പറയുന്ന സൈറ്റിൽ നിന്നാണ് ഇപ്പോൾ എനിക്ക് വിഡ്രോ കിട്ടിയതിൻ്റെ പ്രൂഫാണ്. ഓക്കെ, അപ്പോൾ ഈ സൈറ്റിൽ നിന്ന് വിഡ്രോ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വർക്ക് ചെയ്യുക. കാരണം ഓരോ മണിക്കൂർ കൂടുമ്പോൾ 17 സെൻറ്റ് വെച്ച് നിങ്ങൾക്കത് $1 ആണെങ്കിൽ 17 സെൻറ്റ് വെച്ച് കിട്ടും. $10 നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് വെച്ചാൽ $10.70 നിങ്ങൾക്ക് കിട്ടും. $1.70 വെച്ച് നിങ്ങൾക്ക് വിഡ്രോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൽ റെഫറൽ കമ്മീഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ 1 മുതൽ 50 റെഫറൽസ് ഉണ്ടെങ്കിൽ 5%, 51 റെഫറൽ മുതൽ 100 റെഫറൽ ഉണ്ടെങ്കിൽ 7%, 101 റെഫറൽ മുതൽ എത്ര ഉണ്ടെങ്കിലും 10%ആണ് റെഫറൽ കമ്മീഷൻ. അങ്ങനെയാണ് ഇതിൻ്റെ റെഫറൽ കമ്മീഷൻ സിസ്റ്റം. അപ്പോൾ എൻ്റെ റെഫറൽ ലിങ്ക് ഞാൻ വീഡിയോയുടെ ചോട്ടിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നതായിരിക്കും. എല്ലാവരും ആവശ്യമുള്ളവർ ഇത് വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ, കാരണം വെറുതെ ഇൻവെസ്റ്റ്മെൻറ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് കാര്യമായില്ല. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കും ബെനിഫിറ്റ് ഉള്ളൂ, എനിക്കും ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് $1 ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് 5 സെൻറ്റ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും വളരെ നന്ദി.